എല്ലാ കൂട്ടുകാർക്കും alisworld സ്വാഗതം. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നൊരു കുമ്പളങ്ങിൻ്റെ തൊലി കൊണ്ടൊരു കൊണ്ടാട്ടമാണ്. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആവശ്യമായത് കുമ്പളങ്ങിൻ്റെ തൊലിയാണ്. ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കേട്ടോ. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ മുറിക്കുന്നതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിനി വേണ്ടത് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയുമാണ്. നിങ്ങൾ എത്രയാണ് കുമ്പളങ്ങിൻ്റെ തൊലി എടുക്കുന്നതിന് അതിനനുസരിച്ചുള്ള മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഈ ഒരു അളവിൽ എടുത്താൽ മതി. നിങ്ങൾക്കിപ്പോൾ ലെങ്ത്തായിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീളത്തിൽ അരിയാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് നന്നായിട്ട് മസാല ചേർത്ത് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ സാധാരണ രീതിയിൽ അരമണിക്കൂർ വെക്കുകയാട്ടോ ചെയ്തത്. ഇപ്പോൾ അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. കാരണം മറ്റേ പാം ഓയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാനിപ്പം വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഇനി കൊണ്ടാട്ടം ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നേരം മുരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബബിൾസ് പോലെ ഇങ്ങനെ പൊന്തിയിടുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നന്നായിട്ട് വന്നിട്ട് നമുക്കിത് കോരി മാറ്റി പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് രണ്ടാമത്തെ ട്രിപ്പാട്ടോ. ഇതിപ്പോൾ 2 ട്രിപ്പായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇനി കോരി പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതെല്ലാം പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ കറിവേപ്പില ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആരും കുമ്പളങ്ങിൻ്റെ തൊലി കളയരുത്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.